Warm greeting, ladies and gentlemen, boys and girls. Welcome to the first episode of Mera Man, My Mind. Let me introduce myself to you. Ente peru Priya Jacob. Nanu oru counseling psychologist aanu, oru motivational speaker aanu, and I have my own clinic in Kochi. ഇതൊരു വൺ ഇയർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രോജക്റ്റാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു വൺ സീരീസ് എന്ന് പറയുന്നത് ഇറ്റ്സ് ഓൾമോസ്റ്റ് ലൈക്ക് ഒരു 50 എപ്പിസോഡ്സിൻ്റെ ഒരു സീരീസാണ്. ആൻഡ് വി ഹാവ് എ റീസൺ വൈ വി സ്റ്റാർട്ടഡ് ദിസ് സീരീസ്. ഫ്രം മൈ ലൈഫ്സ് എക്സ്പീരിയൻസസ്, ഫ്രം മൈ സ്പീക്കിംഗ് ടു പീപ്പിൾ, നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. സീനിയർ സിറ്റിസൻസ് ഒരുപാട് പ്രയാസത്തിലൂടെയും പ്രശ്നങ്ങളിലൂടെയും, ബട്ട് ഓൺ ദി അതർ ഹാൻഡ് നല്ലതായിട്ട് നല്ല ലൈഫ് സ്റ്റൈൽ ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. So talking to these people, we thought we understood that there has to be a way to make these people understand. Yangi po ore aalukku allengi korchu perku mathra ninnonde senior citizen ellareyum approach cheyanayittu not easy aanu. So in order to approach maximum number of people, we thought we should start a series on this, on basis of the lifestyle of our senior citizens or our elders. And also to make our younger generation understand that ee younger generation also are reaching this phase of seniorship. So in these episodes nammala pala senior citizens varunnunda avaravada life nil samsarikkum, avara achievements samsarikkum, and this can inspire many people. Always remember that age is just a number. നമ്മൾ ഈ പ്രായത്തിൻ്റെ കാര്യം പറയുന്നത് നമ്മൾ സ്കൂളിൽ അഡ്മിഷന് ചെല്ലുമ്പോഴും അല്ലെങ്കിൽ ഓരോ എക്സാംസിന് വരുമ്പോഴും ടെൻത്ത് കഴിയുമ്പോഴും ഡിഗ്രിക്ക് കയറുമ്പോഴും ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെയൊക്കെയാണ് നമ്മളുടെ ഒരു ഏജിൻ്റെ ഫാക്ടർ ഏറ്റവും നമ്മൾ പറയേണ്ട അവസരങ്ങളുണ്ടാകും. നമ്മൾ ഏജിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ മേലാത്തൊരു അവസ്ഥ വരും. ബിക്കോസ് ആസ് യു ഗ്രോ ഓൾഡ്, ഐ ഹേർഡ് പീപ്പിൾ സേയിങ് ദാറ്റ് ഞങ്ങളൊരു ഒരു 60-70 ഒക്കെ ആയി കഴിയുമ്പം അയ്യോ എല്ലാം തീർന്നു, ഇനിയോ എത്ര നാളുകൂടെ ഉണ്ട് ഞങ്ങളൊക്കെ എന്നൊക്കെയുള്ള സംസാരം കേൾക്കാം. വിച്ച് മീൻസ് മാനസികമായിട്ട് അവർ ഓൾറെഡി മരണത്തിലേക്ക് പോകാനായിട്ട് പ്രിപ്പയർ ആകുകയാണ്. I would say please don't do that. Do not prepare yourself for death. Death nu parayna is inevitable. Adu aarkum thadiyan okkathana, adu truth aanu. So whenever death comes to you, accept it. Adallade maranam keri verunnendu mumbe manasigamayittu ningal marikkan prepared aavarade. This is the first thing that I want to tell everyone, adu young ayalo old ayalo whatever be, whoever be, do not prepare yourself to walk into death. So adakku verumbam varatte. പക്ഷേ ഓൾവേസ് ഹോപ്പ് ഫോർ എ ബെറ്റർ ടുമോറോ. എൻ്റെ നാളെ ഏറ്റവും നല്ലതാകും, ഞാൻ നാളെ ഉയർന്നു വരും, എൻ്റെ കുട്ടികൾ നന്നായിട്ട് വരും, അങ്ങനെ നല്ലത് മാത്രം ഭാവിയെക്കുറിച്ച് ചിന്തിക്കുക. തിങ്ക് ഗുഡ് അബൌട്ട് യുവർ ഫ്യൂച്ചർ. അതുപോലെ റിട്ടയർമെൻ്റ് ഏജിലേക്ക് നിങ്ങൾ പോകുമ്പോഴും ഓർക്കരുത് നിങ്ങൾക്ക് ഏജ് ആയതുകൊണ്ട് നിങ്ങളെ ഇറക്കി വിടുന്നാന്നും ആരും ഓർക്കരുത്. റിട്ടയർമെൻ്റ് ഏജ് ഇസ് വെരി ഇമ്പോർട്ടൻ്റ് ഫോർ ദ യങ്ങർ ജനറേഷൻ ടു വോക്ക് ഇൻ. റിട്ടയർമെൻ്റ് എന്ന വേർഡ് കേൾക്കുമ്പോൾ ആരും വിചാരിക്കരുത് we are towards the last phase of our life ellam thiruvannu vicharikkunnu. Retirement age vechirikkune for the younger generation to walk in, kaana nammal ettu aarogyulla kaalam mulu nammal work cheyan poyal nammade younger generation oru job opportunity kittadu varu. Oru kore set of aalkarku joli kittan vendi kore set of aalkar maarunnu nu maatrame ullu. Idaanu retirement nu parayunnu. Adondu aarum vicharikkarede yo njangal retired aayi everything is over ini njangal endu kaanikkan angane aarum vicharikkan ide agathe. Once you retire, understand that now it's time to enjoy life more. Karena ningal aa retirement nu parayumba ningalude major life inde major responsibilities are over. Kuttigalokke joliyilekku aayi kaanum, kuttigalokke kalyanam okke kaichittundavum, appo ningalude aa major responsibilities over. So ഇനിയും ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ബാക്കി ലൈഫ് നിങ്ങൾക്ക് ജീവിക്കാനുള്ളതാണ്. അത്രയും മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. എൻജോയ് യുവർ ഓൾഡ് ഏജ്. ഓൾഡ് ഏജ് എന്നും സെലിബ്രേറ്റ് ചെയ്യാൻ പഠിക്കുക. അത് സെലിബ്രേറ്റ് ചെയ്യുന്നതിനും പകരം എല്ലാം തീർന്നു എന്ന് വിചാരിക്കാൻ നിങ്ങൾ പോകരുത്. ഗോ ടു പ്ലേസസ്, ട്രാവൽ ഔട്ട്, മീറ്റ് പീപ്പിൾ. എപ്പോഴും ഓർത്തോണം നമ്മൾ പ്രായം ചെല്ലുന്തോറും നമ്മളുടെ സുഹൃത്ത് ബന്ധങ്ങളും നമ്മുടെ കൂടെയുള്ള സർക്കിൾ എപ്പോഴും കുറയുക ചെയ്യുന്നത്. നമ്മൾ കൊച്ചിലേ നമ്മൾക്കൊരു 100 പേര് ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ടാവെങ്കിൽ
നമ്മൾ ഓൾഡ് ആയി ആകുമ്പോഴത്തേക്ക് ആ ഓൾഡ് ഏജിലേക്ക് കയറുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ നമ്പർ എപ്പോഴും കുറയും. നമ്മളുടെ കൂടെ ഇരിക്കുന്നവരുടെ നമ്പർ എപ്പോഴും കുറയുക ചെയ്യുന്നത്. So that 100 can become 50, 50 can become 30, 20, 10 ആയി ലാസ്റ്റ് സ്റ്റേജസ് ഒക്കെ വരുമ്പോഴത്തേക്ക് യു മൈറ്റ് ഹാവ് വെരി ഫ്യൂ പീപ്പിൾ ഹു ആർ ദയർ ടു ടോക്ക് ടു യു. അതൊരു 3 പേരാകാം, 2 പേരായി, തിരിച്ച് 1 പേരായിട്ട്, ഒരാളായിട്ടൊക്കെ ചിലപ്പോൾ അത് റിഡ്യൂസ് ചെയ്യുന്ന നമുക്ക് കാണാനൊക്കെ. നമ്മളുടെ തന്നെ മക്കൾ പോലും അവരവരുടെ ജോലിയിലേക്കൊക്കെ കയറും. നമ്മളോട് സംസാരിക്കാൻ അവർക്ക് സമയം കുറയുന്നതായിട്ട് കാണാം. അത് അവർക്ക് നമ്മളോടുള്ള ഇഷ്ടക്കുറവൊന്നുമല്ല. ഇറ്റ് ഈസ് ജസ്റ്റ് ബിക്കോസ് ദേ ഡോണ്ട് ഹാവ് ടൈം ആൻഡ് ദേ ആർ സോ മച്ച് ഇൻവോൾവ് ഇൻ ദേർ വർക്ക് ഇൻ ദേർ ജോബ് ദേ മൈറ്റ് നോട്ട് ഗെറ്റ് ടൈം ടു സിറ്റ് ആൻഡ് ടോക്ക് ടു അസ്. അത് സീനിയർ സിറ്റിസൻസ് ആയിട്ടുള്ളവർ മനസ്സിലാക്കണം ദാറ്റ് അത് അവരുടെ ഒരു വർക്കിംഗ് ടൈമാണ് ഇപ്പോൾ. അവരതിൽ ഫോക്കസ്ഡ് ആവണം. അതിന് പകരം എപ്പോഴും വീട്ടിലെ കാര്യം മാത്രം നോക്കി കുട്ടികളെ നിൽക്കണം, കുട്ടികളെ വീട്ടിലെ കാര്യം കൂടുതൽ ഫോക്കസ് ചെയ്യണം എന്ന് സീനിയർ സിറ്റിസൻസ് ആരും വാശി പിടിക്കരുത്. ലെറ്റ് ദം ലിവ് ദ ലൈഫ്. അത് അവർക്ക് ലൈഫിൽ ഏറ്റവും പ്രൊഡക്റ്റീവ് ആക്കാൻ കൊണ്ട് പറ്റുന്ന ഏജ് ആണെന്ന് അത് സീനിയർ സിറ്റിസൻ മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് ഇസ് വെരി ഇമ്പോർട്ടൻ്റ്. बदलाता नहीं पल अंधेरे से डरता हूं मैं मां यूं तो मैं दिखलाता नहीं तेरी परवाह करता हूं मैं मां तुझे सब है पता है ना मां तुझे सब है पता मेरी माँ भीड़ में यूं न छोड़ो मुझे घर लौट के भी आना पाऊँ भेजना इतना दूर मुझको तू याद भी तुझको आना पाऊ मां क्या इतना बुरा हूं मैं मां क्या इतना बुरा मेरी मां चेहरे पे आने देता नहीं दिल ही दिल में घबराता हूं मां तुझे सब है पता है ना मां तुझे सब है पता मेरी मां. Abam, you have to be prepared to live a life, even if there's nobody around, that I have to live a life in a lot of preparation. As you grow old, you should always have. So for that, ഏറ്റവും best is to enjoy solitude. Solitude എപ്പോഴും enjoy ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയണം.
എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുകയുള്ളൂ എന്ന് ആരും വിചാരിക്കരുത്. ആരും ഇല്ലെങ്കിലും ഐ ക്യാൻ ബി ഹാപ്പി ബൈ മൈ സെൽഫ് എന്ന് നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുക്കണം. ആൻഡ് ഓൾവേസ് റിമെമ്പർ, ഹാപ്പിനെസ് എന്ന് പറയുന്നത് മറ്റുള്ളവർ തരുന്ന അല്ല ഹാപ്പിനെസ്. എൻ്റെ കൂടെ ഒരു 100 പേരുണ്ടെങ്കിലേ ഞാൻ ഹാപ്പി ആവുള്ളൂ, അല്ലെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കാൻ എനിക്ക് വർത്തമാനം പറയാനൊക്കെ ഒരാളുണ്ടെങ്കിലേ ഞാൻ ഹാപ്പിയായി ഇരിക്കുകയുള്ളൂ എന്ന് ആരും വിചാരിക്കരുത്. ഹാപ്പിനെസ് ഈസ് ഓൺലി എ സ്റ്റേറ്റ് ഓഫ് മൈൻഡ്. വെറും സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആണ് ഹാപ്പിനെസ്. നമുക്കൊന്ന് ചിരിച്ചാൽ കിട്ടുന്നതാണ് ഹാപ്പിനെസ്. നമ്മൾ സന്തോഷത്തോടെ ഇരിക്കണമെന്ന് നമ്മൾ വിചാരിച്ചാൽ കിട്ടുന്നതാണ് ഹാപ്പിനെസ്. അതിന് ആരുടെയും ആവശ്യമില്ല. നമ്മൾക്ക് തന്നെ നമ്മളെ എൻ്റർടൈൻ ചെയ്യാനൊക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് ബുക്ക്സ് വായിക്കാൻ അല്ലെങ്കിൽ ട്രാവൽ ഔട്ട് ചെയ്യാൻ, പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തണം. അത് ഒരാളുണ്ടെങ്കിൽ ഞാൻ ചെയ്യുകയുള്ളൂ എന്ന് ആരും വിചാരിക്കരുത്. സോ യു നീഡ് ടു ലേൺ ടു എൻജോയ് സോളിറ്റ്യൂഡ്. വെരി വെരി മച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. പ്രായത്തിലേക്ക് ചെല്ലുമ്പം സോളിറ്റ്യൂഡ് എൻജോയ് ചെയ്യാൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ. Welcome to Contour Backwaters Resorts, Convention Centers and Expo. A 5-star classified resort in Chengannacheri with dream ambience. Luxurious rooms, spacious villas, swimming pools, nostalgia, multi-cuisine restaurant serving Indian, Chinese, continental, Arabic and authentic Kerala food. To tantalize your taste buds, multiple convention centers having more than 3000 plus seating capacities. Enjoy with your loved ones at Contour Backwaters and Convention Centers, Alapura Road, Chengannacheri. To cure, but there is no end to care. Can care. Our facilities, our comprehensive services. പ്രായം കൂടുന്തോറും രോഗങ്ങളുടെ സാധ്യതയും കൂടുന്നു. അപ്പോഴാണ് ഒരു പ്രൊഫഷണൽ കെയർ ആവശ്യം. അതാണ് Can Care. Can Care, care that knows you. ഹിയറിംഗ് എയ്ഡ് ആവശ്യമുണ്ടെന്ന് എങ്ങനെ അറിയും? ആളുകൾ സംസാരിക്കുമ്പോൾ പലതും വ്യക്തമാകുന്നില്ലേ? ഫോണോ ഡോർ ബെല്ലോ അടിക്കുമ്പോൾ കേൾക്കുന്നില്ലേ? ടി വി ഉച്ചത്തിൽ വെച്ച് കേൾക്കുന്നുണ്ടോ? വിളിച്ചാൽ കേൾക്കുന്നില്ലെന്ന കംപ്ലൈന്റ് തുടങ്ങിയോ? കോൾ നൗ ടു ബുക്ക് ഫോർ കൺസൾട്ടേഷൻ 8943-355-333. റെസി ടെക്, ദി ബെസ്റ്റ് ട്രാൻസ്ഫോർമേഴ്സ് ഇൻ കേരള. ഗർഗാഷ് ഇൻഷുറൻസ് സർവീസസ് UAE. റോഷ്നീസ് ഡെന്റൽ കെയർ കൊച്ചി. വെൽക്കം ടു കോൺടൂർ ലക്ഷറി കെയർ ഇൻ ചങ്ങനാശ്ശേരി. The secure and luxurious retirement living redefines your golden years. നമ്മൾ ഈ സീരീസ് എടുക്കുന്ന തന്നെ ഇസ് ജസ്റ്റ് ടു മേക്ക് ആ സീനിയർ സിറ്റിസൻസ് അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ദേ ഷുഡ് ഹാവ് എ വെരി ഹാപ്പി ലൈഫ് ഈവൻ ഇഫ് ദേർ ഇസ് നോബഡി അറൗണ്ട് ദം. ലൈഫ് പാർട്ട്നേഴ്സ് ഒക്കെ യാത്ര പറയുന്ന സമയങ്ങളാണ്. When it comes to 60s and 70s nokku parayumbodhekina nammal oru nammude life partners okke nammal ninnu pirinju povana okka samayana namukku oru paadu sangadangalu thonna okka samayangalana pakshe ennal polum njan jeevikkunnadathollam kaalam ettom santoshathode jeevikkum ennu theermanam eduthu thanne munnotu poga idokke pratheeshichana ingante sambhavangal okke sambhavikkunna pratheeshichana expectations ningal aaril ninnum onnum expect cheyan nikkarade ആരിൽ നിന്നും. ആൻഡ് ഈ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഈ സംസാരിക്കുന്ന സീനിയർ സിറ്റിസൻസിനോട് മാത്രമല്ല, ഈവൻ യങ്ങർ ജനറേഷനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരിൽ നിന്നും ഒന്നും എക്സ്പെക്ട് ചെയ്യരുത്. നമ്മൾക്ക് മറ്റുള്ളവർക്ക് സപ്പോർട്ട് ചെയ്ത് എന്തൊക്കെ ചെയ്യാവോ അത് ചെയ്തു കൊടുക്കുക. പക്ഷേ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എനിക്ക് വേണ്ടി ഇവർക്ക് ഇത് ചെയ്യണം എന്നുള്ള എക്സ്പെക്റ്റേഷൻ ഉണ്ടല്ലോ. എന്നോട് ഇങ്ങനെ സംസാരിക്കണം, എന്നെ കരുതണം, എന്നെ സ്നേഹിക്കണം എന്നുള്ള ഈ രീതിയിലുള്ള സംസാരങ്ങൾ, ഈ രീതിയിലുള്ള എക്സ്പെക്റ്റേഷൻസ്, അത് മനുഷ്യരെ നമ്മളുടെ ഹൃദയത്തിൽ നിന്ന് നമ്മളങ്ങ് മാറ്റിക്കളയുക. അത് കളഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് സമാധാനം കിട്ടും. ആൻഡ് ലൈഫിനെ എപ്പോഴും നല്ലൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ കാണാൻ ശ്രമിക്കണം. അതെപ്പോഴും ഓർക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ തന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ ഏത് ഏജിലാണെങ്കിലും, യങ്ങർ ജനറേഷനോട് എനിക്ക് പറയാനുള്ള, നിങ്ങളും ഈ ഓൾഡർ ജനറേഷൻ ഈ ഫേസിലേക്ക് കയറിക്കൊണ്ടിരിക്കുവാണെന്നും നിങ്ങൾ മറക്കരുത്.
അല്ലാതെ എല്ലാ ദിവസവും എനിക്ക് എപ്പോഴും ഞാൻ ഇങ്ങനെ യങ് ആയിട്ടിരിക്കുമെന്ന് നിങ്ങൾ ആരും പ്രതിവിചാരിക്കരുത്. യങ് ആയിട്ടിരിക്കുന്നതിന് ഒരു ടൈം ഫ്രെയിം ഉണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾ മിഡിൽ ഏജിലേക്ക് കയറും. മിഡിൽ ഏജ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ സീനിയോറിറ്റിയിലേക്ക് കയറും, ഓൾഡ് ജനറേഷനിലേക്ക് കയറും. ആൻഡ് ഇതൊക്കെ നമ്മൾ വിത്തിൻ എ ബ്ലിങ്ക് ഓഫ് എൻ ആയിരുന്ന നമ്മൾ കണ്ണടച്ചുറക്കുമ്പോൾ നമ്മുടെ കാലങ്ങൾ തീരുന്നുണ്ട്. സോ അതുകൊണ്ട് ചെറുപ്പക്കാരും വിചാരിക്കരുത് ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസ്ഥ വരത്തില്ല, ഞങ്ങൾക്കിനിയും കാലങ്ങൾ കിടക്കുന്നല്ലേ ഉള്ളൂ, വർഷങ്ങൾ കിടക്കുന്നല്ലേ ഉള്ളൂ എന്ന് ആരും വിചാരിക്കരുത്. കാരണം വർഷങ്ങൾ പറക്കുക ചെയ്യുക, നമ്മൾ പോലും വിചാരിക്കാന്ന് നേരത്തെ വിചാരിക്കാത്ത നിമിഷം നമ്മൾ ഓൾഡ് ഏജിലേക്ക് എത്തിക്കഴിയും. സോ അതുകൊണ്ട് തന്നെ പ്രിപ്പയർ യുവർ സെൽഫ്, നിങ്ങൾ ഈ ഓൾഡ് ഏജിലേക്ക് ചെല്ലാനായിട്ട് പ്രിപ്പയർ യുവർ സെൽഫ്. അത് ഫിനാൻഷ്യലിയും പ്രിപ്പയർ ചെയ്യുക, ഹെൽത്ത് വൈസും പ്രിപ്പയർ ചെയ്യുക, മൈൻഡ് സെറ്റും പ്രിപ്പയർ ചെയ്യുക. വെരി ഇമ്പോർട്ടൻ്റ് ആണ്. മൈൻഡ് സെറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. അത് നമ്മളുടെ മനസ്സിൻ്റെ അവസ്ഥ, നമ്മളുടെ മനസ്സ് നമ്മളുടെ ഗ്രിപ്പിൽ നിൽക്കണം. മറ്റൊരാൾ പറയുന്ന കേട്ട് വിക്റ്റിം ആകാൻ പോകാതെ നമ്മളുടെ മനസ്സിൻ്റെ അവസ്ഥയിൽ നമ്മളുടെ ഗ്രിപ്പിൽ നിൽക്കണം. ഞാൻ വിചാരിക്കുന്നത് തന്നെ മനസ്സ് നിൽക്കണം. ആ ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കണം നമ്മൾക്ക് ഓരോരുത്തർക്കും. ആൻഡ് ട്രൈ ടു ബിക്കം ബെറ്റർ വേർഷൻസ്. എനിക്ക് യങ്ങർ ജനറേഷനോട് ഇത് പറയാനുള്ള, യു ബിക്കം ബെറ്റർ വേർഷൻസ് ആസ് എവറി ഇയർ പാസ്. നിങ്ങളൊരു അഞ്ച് വർഷം പുറകോട്ടുണ്ടായിരുന്ന നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ അഞ്ച് വർഷം പുറകെ നിങ്ങൾ എങ്ങനെ കിടന്നോ അതേ അവസ്ഥയാണോ ഇപ്പോൾ, അതോ അതിലേക്ക് താഴെ വന്നോ അതോ അതിലേക്ക് ഉയർന്നോ എന്നുള്ളതാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ആൻഡ് ഉയർച്ചയാണ് നമ്മൾ എപ്പോഴും കാണേണ്ടത്, അത് എല്ലാ വിധത്തിലും. അത് ഫിനാൻഷ്യലി മാത്രമല്ല, ഈവൻ നമ്മുടെ ക്വാളിറ്റിയിൽ, നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ മൈൻഡിൽ, നമ്മുടെ ചിന്തകൾ, ഇതെല്ലാം നമ്മൾ ഇംപ്രൂവ് ചെയ്ത് വേണം ഓരോ വർഷവും മുമ്പോട്ട് വരാനായിട്ട്. നമ്മൾ പ്രായം ചെല്ലുന്തോറും ഏജ് ഗ്രേസ്ഫുള്ളി. ആൻഡ് ഇത് ഓൾഡ് ഏജുകാർക്ക് മാത്രമുള്ള ഒരു കാര്യമല്ല, യങ്ങർ ജനറേഷൻ ഷുഡ് ഓൾസോ ബി ഡൂയിങ് ദിസ് ആസ് യു ഗ്രോ ഓൾഡർ. ഇത് കൊച്ചിലേതായിട്ട് പ്രാക്ടീസ് ചെയ്ത് യു എൻറ്റർ ഇൻ ടു യുവർ ഓൾഡ് ഏജ് ഗ്രേസ്ഫുള്ളി. Always remember that. And you do for others what you want others to do for you. അതാണ് നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പം നമുക്ക് എക്സ്പെക്ടേഷൻസ് കൂടുതൽ വരത്തില്ല. യു ജസ്റ്റ് ഹാവ് ടു ഡു ഫോർ അതേഴ്സ് വാട്ട് യു വോണ്ട് അതേഴ്സ് ടു ഡു ഫോർ യു. ആൻഡ് കീപ് യുവർ ഇൻ ആൻഡ് ഔട്ട് നീറ്റ് ആൻഡ് ക്ലീൻ. നിങ്ങളുടെ അകത്ത് നിങ്ങൾ വല്ലാത്ത സ്വഭാവക്കാരും പുറത്ത് നിങ്ങൾ ഫേക്ക് ചെയ്യുന്നവരും ആയിത്തീരാതെ അകവും പുറവും ഒരേപോലെ സത്യത്തിലും സ്നേഹത്തിലും നിങ്ങൾ കൊണ്ട് നടക്കാമെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമാധാനം സന്തോഷവും നിങ്ങൾക്ക് തന്നെ കിട്ടും. ആരോടും ഒരു അസൂയോ ഈഗോ ഒന്നുമില്ലാതെ ഓൾവേസ് റിമെമ്പർ നമ്മുടെ എല്ലാം ഡെസ്റ്റിനേഷൻസ് ഡിഫറെൻ്റ് ആണ്, യാത്രകൾ ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ വെൻ യുവർ ഡെസ്റ്റിനേഷൻസ് ആൻഡ് വെൻ യുവർ ജേർണി ഇസ് ഡിഫറെൻ്റ് നമ്മൾക്ക് ആരോടും ഒരു അസൂയ തോന്നിൻ്റെ പോലും കാര്യമില്ല. കാരണം നമ്മുടെ യാത്ര തന്നെ ഡിഫറെൻ്റ് ആണ്, ഡെസ്റ്റിനേഷൻ തന്നെ ഡിഫറെൻ്റ് ആണ്. സോ നമ്മളുടെ ഡെസ്റ്റിനേഷൻ നമ്മൾ ചെല്ലാനായിട്ട് നമ്മുടെ ആ യാത്ര ഏറ്റവും പ്ലസൻ്റ് ആക്കുക മാത്രം നമ്മൾ ചെയ്താൽ മതി. ഞാൻ ഇന്നത്തേലും ബെറ്റർ ആണോ നാളെ ആകുന്നതെന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ആ ഒരു ചിന്തയിൽ ഓരോ ദിവസം മുന്നേറുക. ബെറ്റർ ടുമോറോ മാത്രം ഫോക്കസ് ചെയ്യുക. അങ്ങനെ വരുമ്പം വി വോണ്ട് ഹാവ് എനി ഈഗോയോ ഒരു കോമ്പറ്റീഷനോ ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ കമ്പീറ്റ് ചെയ്യുന്നത് നമ്മളോട് തന്നെയാണ്. ഓക്കെ, respect and take respect. Always remember that nammal mattullore respect cheya and take that respect back. Physical health take care cheya. Physical activities like indulge yoga, do some exercises. Don't just sit on a couch and watch TV the whole time. Nenik vera onnum cheyanilla, than retired life enjoy cheyva annu parney palarum cheyuna oru karyam, news kanda adinte munnil ingane irikkunu complete negative news aayirikkum TV il kaanunnathu. ഈ നെഗറ്റീവ് ന്യൂസ് കേട്ട് ഈ നെഗറ്റീവ് എനർജി എല്ലാം കൂടെ ലൈഫിലേക്ക് വലിച്ചു കയറ്റുന്നതിന് പകരം മിനിമൈസ് യുവർ ടി വി വാച്ചിങ് ആൻഡ് ഗെറ്റ് ഔട്ട് ഓഫ് ദി ഹൗസ്. നേച്ചറായിട്ട് കൂടുതൽ ഇൻവോൾവ് ആകുക. ഗോ ഫോർ ഹെൽത്തി ആക്ടിവിറ്റീസ്. സോഷ്യലൈസ് ചെയ്യുക, കൂടുതൽ ആൾക്കാരുമായിട്ട് സോഷ്യലൈസ് ചെയ്യുക. മിംഗിൾ വിത്ത് യങ്ങർ ജനറേഷൻ, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അല്ല, യങ്ങർ ജനറേഷൻ എല്ലാം അവരുടെ തോന്നിവാസമാണ് ജീവിക്കുന്നതെന്ന് ഓൾഡർ ജനറേഷൻ പറയരുത്. മിംഗിൾ ചെയ്യണം, കുട്ടികളായിട്ട് മിംഗിൾ ചെയ്യുക. അവരുടെ മനസ്സെന്താണ്, അവരുടെ ചിന്തകൾ എന്താണെന്ന് മനസ്സിലാക്കുക. അവരുടെ ചിന്തകളും അവരുടെ രീതിയൊക്കെ മനസ്സിലാക്കുമ്പോൾ തന്നെ ദി സീനിയർ സിറ്റിസൻസ് വിൽ സെർട്ടൻലി അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ദേ ആർ ഓൾസോ ഇൻ ദ പാത്ത് ഓഫ് ഗ്രോത്ത് എന്നുള്ളത് മനസ്സിലാക്കാനൊക്കും. സോ വാച്ച് ദി യങ്ങർ ജനറേഷൻ ആൻഡ് ഇഫ് ദേ നീഡ് എനി ഗൈഡൻസ് ബി ദേ.
ഒരു അവരുടെ ഒക്കെ മെന്റർ ഒക്കെ ആയിട്ട് ബി ഇതേ. പക്ഷെ ഓൾവേസ് റിമെമ്പർ, നമ്മുടെ യങ്ങർ ജനറേഷന് നമ്മുടെ ഒരു അഭിപ്രായം അറിയണമെങ്കിൽ, സീനിയർ സിറ്റിസൻസിൻ്റെ ഒരു അഭിപ്രായം അറിയണം, അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈൽ ഇസ് വാവ് എന്ന് അവർക്ക് ഫീൽ ചെയ്യണമെങ്കിൽ, സീനിയർ സിറ്റിസൻസിന് എന്തെങ്കിലും ഒരു വാവ് ഫാക്ടർ അവരുടെ കയ്യിൽ കാണണം. നമ്മളെപ്പോഴും നമ്മളെക്കാട്ടിലും ഉയർന്നവരും നമ്മൾ റോൾ മോഡൽസായിട്ട് വെക്കുന്നത് ഒരുപാട് ടാലൻസ് ഉള്ളവരെയും ജീവിതത്തിൽ സക്സസ് അച്ചീവ് ചെയ്തവരെയൊക്കെയാണ് നമ്മൾ റോൾ മോഡൽസായിട്ട് പലപ്പോഴും വെക്കുന്നത്. സോ അങ്ങനെ ഒരു റോൾ മോഡൽ ആകാൻ സീനിയർ സിറ്റിസൻസ് കഴിഞ്ഞാൽ അതൊരു ഗ്രേറ്റ് അച്ചീവ്മെൻ്റ് ആണ്. ആൻഡ് യങ്ങർ ജനറേഷൻ വിൽ ഓൾവേസ് ലുക്ക് അപ്പ് ഓൺ ദെം, അവരുടെ ഓരോ കാര്യത്തിനും ദേ വിൽ ലുക്ക്. സോ നമ്മളിപ്പം ചെയ്യേണ്ടത് എന്താ, യങ്ങർ ജനറേഷൻ ആയാലും ഓൾഡർ ജനറേഷൻ ആയാലും അവരവരുടെ സ്ഥാനങ്ങൾ ഏറ്റവും നന്നായിട്ട് അലങ്കരിക്കുക. ആരും ഒരു ജനറേഷൻ ഗ്യാപ്പ് വരാതിരിക്കാൻ തന്നെ ശ്രമിക്കുക. കൊച്ചുകുട്ടികൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ഓൾഡർ ജനറേഷനും, ഓൾഡർ ജനറേഷൻ ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ യങ്ങർ ജനറേഷനും കഴിഞ്ഞാൽ തന്നെ ദർ ഇസ് സോ മച്ച് ഓഫ് ഹാർമോണി ഇൻ ദ സൊസൈറ്റി. അവിടെ ഒരു കോമ്പറ്റീഷൻ്റെ പോലും ആവശ്യമില്ല. ലിവ് ആൻഡ് ലെറ്റ് ലിവ്, അതെപ്പോഴും ഓർത്തോണം. ഏത് തലമുറയായാലും ലിവ്, നിങ്ങളും ജീവിക്കുക, മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുക. ആരും കയറി അവരുടെ ആവശ്യമില്ലാതെ ഒപ്പീനിയൻ പറയാൻ, സജഷൻസ് പറയാതൊക്കെ ഇരിക്കുക. ലിവ് ആൻഡ് ലെറ്റ് ലിവ്. സോ നമ്മളുടെ ഈ പ്രോഗ്രാമിൻ്റെ മെയിൻ ഉദ്ദേശവും ഇങ്ങനത്തെ പല കാര്യങ്ങൾ നമ്മൾക്ക് സൊസൈറ്റിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ബിക്കോസ് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ബീങ് എ സൈക്കോളജിസ്റ്റ് എനിക്ക് പേഴ്സണലി എത്താവുന്ന കാര്യത്തിന് ലിമിറ്റേഷൻസ് ഉണ്ട്. സോ ബട്ട് ത്രൂ സോഷ്യൽ മീഡിയ, ത്രൂ TV ചാനൽസ് ഒരുപാട് പേരിത് കാണുമ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് ഈ മെസ്സേജ് ചെല്ലും എന്നുള്ളത് ഞങ്ങളുടെ ഹോപ്പാണ്. Get up from your couches, ezhunnelka, go forward, don't just sit there and wait till your last breath nu parayunnathu adu ellarkku undavunna oru divasam. So adu verumbam varatte ennu parney, pakshe baakiyulla jeevitham engilum nannayittu jeevikkanayittu njangalde ee kore episodes ningale sahayikkumennu we truly hope. Adinaanu njangal ee effort ithrayum eduthirikkune. And I would really like to thank all my sponsors, njangalde title sponsors um njangalde co-sponsors ellarkkum ende big thank you for supporting us. Avarude support illada nammalku ee episodes onnum happen cheyan okkathilla. This is impossible, but we have real support of our sponsors. So I truly hope that the coming episodes will benefit the whole society, and this is going to change the mindset of all our senior citizens. I truly hope that. So with this, I stop my introduction. Thank you for watching me, and this is me, Priya Jacob, signing off.